ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു ജോബ്സ് ഇൻ UAE. റാസൽ കൈമയിലുള്ള അൽഹംറ ഗോൾഫ് കമ്പനിയിലേക്ക് സീനിയർ HVAC ടെക്നീഷ്യനും അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് സെയിൽസ് ഓപ്പറേഷൻസ് ആൻഡ് റീറ്റെയിൽ ഓപ്പറേഷൻസ് ജോബ് വേക്കൻസീസ് വന്നിട്ടുണ്ട്. അതിൽ സീനിയർ HVAC ടെക്നീഷ്യന് എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ UAE എക്സ്പീരിയൻസ് ആണ് ചോദിച്ചേക്കുന്നത്. അതുപോലെ വേണ്ട ഡീറ്റെയിൽസും 5+ ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് എന്തൊക്കെയാണ് വേണ്ടത്, അതുപോലെ തന്നെ ഇമ്മീഡിയറ്റ് ജോയിനിങ് ആണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസ് എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ്. എക്സിക്യൂട്ടീവ് സെയിൽസ് ഓപ്പറേഷൻസ് ആൻഡ് റീറ്റെയിൽ ഓപ്പറേഷൻസ് അതിനും എക്സ്പീരിയൻസ് ആവശ്യമാണ്. എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അയക്കേണ്ട മെയിൽ ID എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ hirings@alhamra.ae hirings@alhamra.ae. മെയിൽ ID എപ്പോഴത്തേയും പോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കേൾക്കുന്നതാണ്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഡീറ്റെയിൽസ് കൂടുതലും ഞാൻ പറഞ്ഞറിയണമെന്നുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് കാൻഡിഡേറ്റ്സ് വിത്ത് റീറ്റെയിൽ ആൻഡ് UAE എക്സ്പീരിയൻസ് പ്രിഫേർഡ്, സോളിഡ് അണ്ടർസ്റ്റാൻഡിംഗ് ഓഫ് ഓപ്പറേഷൻസ്, റിപ്പയർ ആൻഡ് മെയിൻ്റനൻസ് എക്സ്പീരിയൻസ് ഓഫ് കൊമേഴ്സ്യൽ ബിൽഡിംഗ് HVAC സിസ്റ്റം ഇൻക്ലൂഡിംഗ് എയർ കൂൾഡ് ചില്ലർ സിസ്റ്റം, ട്രെയിൻ ഓർ കരിയർ ഓർ യോക്ക് ആൻഡ് ചില്ലർ plant system, 5+ years of work experience in maintenance and operations of FCUs, AHUs, FAHUs and ductable splits DX unit including electrical control system associated with these equipments, ability to handle HVAC tools and equipments, knowledge of the tools, equipment and material common to the HVAC trade, knowledge of applicable HVAC codes, familiar with HSE regulations and standards. Industry ആളാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇമ്മീഡിയറ്റ്ലി ജോയിൻ ചെയ്യാൻ പറ്റണം, റാസൽ കൈമയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനും പറ്റണം. എക്സിക്യൂട്ടീവ് സെയിൽസ് ഓപ്പറേഷൻസ് ആൻഡ് റീറ്റെയിൽ ഓപ്പറേഷൻസ് എക്സ്പീരിയൻസ് ടീം മസ്റ്റ് ഹാവ് എക്സ്പീരിയൻസ് വിത്ത് ഡോക്യുമെൻറ്റേഷൻ ഓഫ് ന്യൂ സെയിൽ, റീസെയിൽ ആൻഡ് റെൻ്റൽസ് ഓർ ലീസ്, മസ്റ്റ് ഹാവ് എക്സ്പീരിയൻസ് ഇൻ രജിസ്ട്രേഷൻ ഓഫ് റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടീസ് വിത്ത് റെലവൻറ്റ് അതോറിറ്റീസ്. എക്സാമ്പിൾ, ലാൻഡ് ഡിപ്പാർട്ട്മെൻറ്റ് ഷുഡ് ഹാവ് എക്സ്പീരിയൻസ് യൂസിങ് CRM ടൂൾസ്. ഞാൻ അത്രയും പറയാൻ കാര്യം, ഇത് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും വെച്ചിട്ടാണ് പറഞ്ഞത്. ഓക്കെ, എന്തായാലും നിങ്ങൾ നന്നായിട്ട് വായിച്ച് നോക്കി. എക്സ്പീരിയൻസ് നിങ്ങളിതിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻസ് ഉണ്ടെങ്കിൽ മാത്രം എത്രയും പെട്ടെന്ന് ഈ ഇമെയിൽ IDക്ക് നിങ്ങളുടെ റെസ്യൂം അയക്കേണ്ടതാണ്. ഇമ്മീഡിയറ്റ് റിക്വയർമെൻ്റ് ആണ്. ഓക്കെ, താങ്ക് യു.